ചില ആളുകളുമായി വ്യക്തിപരമായി ചോദിക്കുമ്പോൾ നമസ്കരിക്കുന്നുണ്ടെങ്കിലും അതിൽ അത്ര കൃത്യതയും കണിശതയും പാലിക്കാത്ത ധാരാളം ആളുകൾ, ദീനി ചിട്ട പാലിക്കുന്ന ധാരാളം സഹോദരിമാർ, അവരുടെ ഭർത്താക്കന്മാരെക്കുറിച്ച് പറയുന്നു അദ്ദേഹത്തിന് നമസ്കാരത്തിൽ അത്ര ഒരു കണിശതയും ചിട്ടയും സൂക്ഷ്മതയുമില്ല എന്ന്. അതുപോലെ തന്നെ പലപ്പോഴും ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ചർച്ച ചെയ്യാൻ വരുന്ന ആളുകളോട് വ്യക്തിപരമായി ചോദിക്കുമ്പോൾ നമസ്കാരത്തിൽ അത്ര കണിശതയില്ലെന്നാണ് പലരും പലപ്പോഴും പറയാറുള്ളത്. നമ്മുടെ എല്ലാം പരിചയത്തിലും ബന്ധത്തിലുമൊക്കെയുള്ള നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ പല ആളുകളും നമസ്കാരത്തിൽ ഇതുപോലെ ചിട്ട പാലിക്കാത്ത കണിശത പാലിക്കാത്ത ആളുകളുണ്ട്. നമുക്കറിയാം സ്വർഗം ലഭിക്കുന്നവരുടെ വിശേഷണമായി അള്ളാഹു പറഞ്ഞത് അല്ലദീനഹും ഫീ സ്വലാത്തിയും ഖാശിഊൻ, ഭക്തിയോടുകൂടെ നമസ്കരിക്കുന്നവരാണെന്ന്. നമസ്കരിക്കാത്ത വ്യക്തി നരകത്തിലായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി പറയുന്ന കാര്യമാണ്. മാ സലകക്കും ഫീ സഖർ ഖാലു ലം നകു മിനൽ മുസല്ലി, ഞങ്ങൾ നമസ്കരിച്ചിരുന്നവരായിരുന്നില്ല എന്നാണ് അവർ പറയുന്ന മറുപടി. ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിയും സാഹൂൻ, നമസ്കാരത്തിൽ അശ്രദ്ധ പാലിക്കുന്ന ആളുകൾ, അശ്രദ്ധ കാണിക്കുന്ന ആളുകൾക്ക് നാശം, നരകം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല ബോധപൂർവം അറിഞ്ഞിട്ടും നമസ്കാരത്തെ ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തി, അതാരായിരിക്കട്ടെ, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് യഥാർത്ഥന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നൊരു വലിയാവാൻ അവകാശമുണ്ടോ? പണ്ഡിതന്മാർ ചർച്ച ചെയ്ത വിഷയമാണ്. മാത്രമല്ല മുസ്ലിങ്ങളെ മറവ് ചെയ്യുന്ന ഒരു പൊതു ശ്മശാനത്തിൽ നമസ്കാരത്തെ ബോധപൂർവം ഒഴിവാക്കുന്ന ഒരു വ്യക്തിയെ മറവ് ചെയ്യാൻ പാടുണ്ടോ പാടില്ലയോ? ഇത്തരം കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമസ്കരിക്കുന്നവർക്ക് എന്താണ്? അത് പൂർണ്ണമായി നമസ്കരിച്ചാൽ ഒരു ദിവസം 3 വക്ത് 4 വക്ത് ഒക്കെ നമസ്കരിച്ച് അവസാനിപ്പിക്കുന്നതിൻ്റെ പ്രതിഫലം കിട്ടാൻ അത് പൂർണ്ണമായി പൂർത്തിയാക്കി എന്തുകൊണ്ട് നമസ്കരിച്ചുകൂടാ? നാം ഗൗരവപരമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഇത്തരം ആളുകളോട് എന്തുകൊണ്ട് നമസ്കരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് അവർ പറയുന്ന ചില ഉത്തരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ആളുകൾ പറയും മാനസികമായ ചില അസ്വാസ്ഥ്യങ്ങൾ കാരണം നിസ്കരിക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല, ആഗ്രഹമുണ്ട് പക്ഷെ നമസ്കരിക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്നത് സമയക്കുറവാണ്, എൻ്റെ ജോലിയും സാഹചര്യവും അനുസരിച്ചുകൊണ്ട് എനിക്ക് സമയം ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. യാത്രയുടെ കാരണങ്ങൾ പറയാറുണ്ട്. ചില ആളുകൾ വൃത്തി കുറവിനെ കുറിച്ച് പറയാറുണ്ട്. പലപ്പോഴും അത്ര നിസ്കരിക്കാൻ പറ്റുന്ന ഒരു വൃത്തി ഒന്നും എനിക്ക് അങ്ങനെ പകൽക്കാലങ്ങളിൽ എൻ്റെ ജോലികളിൽ ഏർപ്പെടുമ്പോൾ എനിക്ക് ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ് നമസ്കരിക്കാത്തത് എന്ന് പറയുന്നവരുണ്ട്. ജോലി തിരക്കിനെ കുറിച്ച് പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം കാരണങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നാം പഠിക്കൽ നിർബന്ധമായ കാര്യങ്ങൾ പോലും ദീനിയായി പഠിച്ചിട്ടില്ല എന്നതാണ്. ഷെയ്ഖ് ഹുസൈമി റഹ്മുള്ള പറയുന്നുണ്ട്, ഒരാൾ നിർബന്ധമായി ചെയ്യേണ്ട ഒരു പ്രവൃത്തി, ഉദാഹരണം നമസ്കാരം, ആ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കലും അയാൾക്ക് നിർബന്ധമാണ്. ഒരാൾക്ക് സാമ്പത്തിക ശേഷിയുണ്ട്, അയാൾക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ സക്കാത്തിന്റെ മുഴുവൻ നിയമങ്ങളും പഠിക്കൽ അയാൾക്ക് നിർബന്ധമാണ്, ഫർള് ഐനാണ്. ദീന് പഠിക്കുക, മതം പഠിക്കുക എന്നുള്ളത് ഫർള് കിഫായയാണ്, ഒരു സാമൂഹിക ബാധ്യതയാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സമൂഹത്തിൽ ദീൻ അറിയുന്ന പണ്ഡിതന്മാർ കുറച്ചെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ്. എല്ലാവരും പണ്ഡിതന്മാരാവണ്ട, പക്ഷെ ദീൻ അറിയുന്ന കുറച്ച് ആളുകളുടെ അപ്പോഴാണ് ഇൽമ് അറിവ് പഠിക്കൽ ഫർള് കിഫായയാകുന്നത്. മറിച്ച് ഒരു വ്യക്തിക്ക് ആവശ്യമായത്, ഒരു വ്യക്തിക്ക് നിസ്കരിക്കണം, അപ്പൊ നിസ്കരിക്കാൻ ആവശ്യമായ നമസ്കാരത്തെക്കുറിച്ചുള്ള വിവരം അയാൾ ആർജിക്കുക എന്നത് നിർബന്ധമാണ്. അല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാവും, പടച്ചോനത്ത് ചെല്ലുമ്പോൾ, പരലോകത്ത് ചെല്ലുമ്പോൾ എനിക്ക് നമസ്കാരത്തെക്കുറിച്ച് അത്ര അറിവുണ്ടായിരുന്നില്ല എന്ന് പറയാൻ അയാൾക്ക് അവകാശമില്ല, അത് അയാൾ പഠിച്ചിരിക്കണം. സക്കാത്തിന്റെ കാര്യത്തിൽ വീഴ്ച വന്ന ഒരു സമ്പന്നൻ എനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയാൻ പറ്റും, അത് അയാൾ പഠിക്കണം. അയാളുടെ ദീനിന്റെ നിർബന്ധങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ അയാൾ പഠിച്ചിരിക്കണം എന്നതാണ് ആ പറയുന്നതിന് ചുരുക്കം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമസ്കാരം നഷ്ടപ്പെട്ടു പോകാൻ നമസ്കാരത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഒരിക്കലും കാരണമാകാൻ പറ്റില്ല.